വാതിൽപ്പടിയിൽ പിന്നാമ്പുറം നോക്കിയിരുന്ന കറുപ്പായുടെ അലസമായ മിഴികളിലൂടെ കടന്നു പോയത് മുതലാളി. ആലസ്യം വേര് പിടിപ്പിച്ച വാതിൽപ്പടിയിൽ ഉറച്ചിരുന്ന തനിക്ക് ചലിക്കേണ്ടി വരുമോ? വേരിളക്കാതെ കറുപ്പായി. വേരിളകിയ ഇഞ്ചിയെ മണ്ണിൽ പാവിക്കിളിപ്പിക്കാൻ മുതലാളി. ചെറുകുഴിയിൽ ചകിരിച്ചോർ ചൊരിഞ്ഞ് ചടഞ്ഞിരുന്ന ഇഞ്ചിക്ക് ചൂടിൽ നിന്ന് മോചനം. ചൂട് പിടിച്ച കറുപ്പായുടെ ചരണങ്ങൾ ചലിക്കാൻ തുടങ്ങിയതും വിശ്രമവേളയായി. പണി കഴിഞ്ഞിരിക്കുന്നുവോ? ഉറങ്ങിയേക്കാം. വേനൽ പടിയിറങ്ങിയ വേദനയിൽ ഇരുണ്ടുമൂടിയ മേഘം കണ്ണീർ ചുരിഞ്ഞു. കണ്ണീരിന്റെ വൃഷ്ടിയിൽ മുളപൊട്ടിയ ഇഞ്ചിയെ മുതലാളി മറന്നിരിക്കുന്നുവോ? തന്റെ ധാർമ്മികതയെ ത്വരിതപ്പെടുത്തി പാക്കായി പരുതി പാദം ചലിപ്പിച്ചത് മുതലാളിക്കായി. ശരവേഗത്തിൽ ക്ഷണസന്ദേശവുമായി മേശ കയറി പാക്കായി ക്ഷണിച്ചത് ഇഞ്ചിക്കരികിലേക്ക്. ഇഞ്ചി മുളച്ചിരിക്കുന്നു. തന്റെ ധാർമ്മികതയെ ദീർഘിപ്പിച്ച് ഇഞ്ചി നടാൻ നയിച്ച് പാക്കായി. പുൽമെത്തയിൽ പകച്ച മൺവെട്ടിക്ക് പാപക്കറ സമ്മാനിച്ച് പോച്ച ഓരം പിടിച്ചതും മണ്ണിടഞ്ഞ് പാക്കായി. കാടൊഴിഞ്ഞ മണ്ണിൽ പണയായി കളമൊരുങ്ങിയതും ചാണകപ്പൊടി വിതറി വിരിച്ച് ഇഞ്ചിയുമായി എത്തി തന്റെ പാദങ്ങളിൽ അകലം കണക്കാക്കി തോണ്ടിയ കുഴിയിൽ ഇഞ്ചി നട്ട് മണ്ണിട്ട് പാക്കായി. തന്റെ പ്രവൃത്തിയുടെ ഫലം ഇഞ്ചി ചതച്ചിട്ട മീൻകറിയുടെ മണം ചിമ്മിനിയിലൂടെ വായുവിനെ ചൂഴ്ന്ന് തന്റെ നാസികയിലെത്തുമ്പോൾ താൻ അറിയും ഊണ് നേരമായി.